അമ്മ ഇന്ന് ഇങ്ങോട്ട് ധൃതി വെച്ച് വരേണ്ട കാര്യമില്ല. ഞാനെന്തായാലും ലീവ് എടുത്ത് മുത്തശ്ശന് കൂട്ടിരിക്കുകയല്ലേ. മുത്തശ്ശനിപ്പോ ഒരു കുഴപ്പമില്ല, നാളെയോ മറ്റന്നാളോ ഡിസ്ചാർജ് ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞു. അമ്മയ്ക്ക് വിശ്വാസാവുന്നില്ലെങ്കിലേ ഞാൻ മുത്തശ്ശന്റെ കയ്യിൽ കൊടുക്കാം. തലവേദനയുടെ കാര്യം അമ്മയുടെ ഉണ്ടല്ലേ. മോളെ, എനിക്കൊരു കുഴപ്പമില്ല, ഞാനിപ്പോ പഴയ ആരോഗ്യമൊക്കെ വീണ്ടെടുത്തു മോളെ. നീ എന്തിനാ ഇത്ര വിഷമിക്കുന്നേ? കൃഷ്ണൻകുട്ടി ആശാനല്ലേ? അതേ ആള് തന്നെ. ആശാന്റെ കഥകളി ഒരുപാട് കണ്ടിട്ടുണ്ട്, ഇവിടെ ഉണ്ടെന്നറിഞ്ഞപ്പോ ഒന്ന് കാണാൻ കേറിയതാ. സന്തോഷം. ഇരിക്കൂ. അമ്മ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. അമ്മ ചായ കുടിക്ക. വേണ്ട മോളെ, ഒരിക്കൽ മോൾ എന്നെ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിച്ചു അമ്പലത്തിന്റെ മുമ്പിൽ വെച്ച്. നമ്മള് തമ്മിൽ ഇത്തിരി നേരം സംസാരിക്കുകയും ചെയ്തു. ഇക്കാലത്ത് സന്മനസ്സുള്ളവരെ കണ്ടുകിട്ടാൻ തന്നെ പാടാ. അതുകൊണ്ട് മോളെ ഞാൻ മറന്നില്ല. അമ്മയെന്താ ഇവിടെ, ചെക്കപ്പിന് വന്നതാണോ? അതെ അതെ. അമ്മയുടെ കൂടെ ആരുമില്ലേ? എല്ലാവരും ഓരോരോ തിരക്കിലല്ലേ മോളെ. ഈ പ്രായത്തിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കരുത് കേട്ടോ. മുത്തശ്ശന്റെ കാര്യം തന്നെ കണ്ടില്ലേ, കാലൻ കാറുമായിട്ട് കുറെ രാക്ഷസന്മാരെ അയച്ചിരിക്കുന്ന കാലോ. പക്ഷേ മുത്തശ്ശനെ ഓവർ സ്പീഡിൽ വന്ന് ഇടിച്ചിട്ട രാക്ഷസനെ കോടതിയിൽ ഞാൻ വെള്ളം കുടിപ്പിക്കും. വരട്ടെ. ഞാൻ അമ്മയെ വണ്ടി കയറ്റി വിടാം. മുത്തശ്ശ ഞാൻ ഇപ്പൊ വരാവേ. ശരി മോളെ. ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരാം. വേണ്ട മോളെ, ഞാൻ കാറിലാ വന്നേ. എങ്കിൽ ഡ്രൈവറെ വിളിക്കണ്ടേ? അവൻ എന്നെ കണ്ടാൽ ഉടനെ കൊണ്ടുവന്നോളൂ. അമ്മ എന്താ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നെ? ഒന്നുമില്ല മോളെ, നിന്നെ പോലൊരു പെൺകുട്ടി വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു. അമ്മയ്ക്ക് പെൺമക്കളും പേരക്കുട്ടികളും ഒന്നുമില്ലേ? പെൺമക്കളില്ല, പിന്നെ പേരക്കുട്ടികളുണ്ട്. പക്ഷെ അവരാരും നിന്നെ പോലല്ല. വരട്ടെ മോളെ, കാറ് വന്നു. ആ ശരി, പോയിട്ട് വരാം മോളെ. കേസ് പിൻവലിക്കാൻ അവളോട് പറയണമെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ ഞാൻ അവളോട് കാണിച്ച സ്നേഹം കാര്യസാധ്യത്തിനായിരുന്നു എന്ന് അവള് കരുതില്ലെന്ന് എനിക്കൊരു പേടി തോന്നി. ഒടുവിൽ ഞാൻ അവളോടൊന്നും പറയണ്ടെന്ന് തീരുമാനിച്ചു. അച്ഛമ്മ കുറെ നേരമായല്ലോ അവള് അവളെന്ന് പറയുന്നു. ആരാത്? എടാ, നിന്റെ കാറടിച്ച കൃഷ്ണൻകുട്ടി ആശാൻ ഒരു കൊച്ചുമോളുണ്ടെന്ന് പറഞ്ഞില്ലേ? അവളുടെ പേര്,
അത്രയും നേരം ഒപ്പം ഉണ്ടായിരുന്നിട്ടും ഞാൻ അവളുടെ പേര് ചോദിച്ചില്ല. എന്തൊരു വിട്ടിയാ ഞാന്. ആ സാരമില്ല, അതൊക്കെ പിന്നെ കണ്ടുപിടിക്കാം. ഒരു സുന്ദരി കുട്ടിയാ അവള്, പോരാത്തന് നല്ലൊരു വക്കീലും. നിനക്ക് ചേരും. മുൻപരിചയമൊന്നും ഇല്ലാത്തൊരാളോടൊപ്പം ഞാൻ ജീവിക്കണമെന്നാണ് അച്ഛമ്മ പറഞ്ഞു വരുന്നത്. പരിചയപ്പെടാൻ ദൈവം തന്ന അവസരമായതെന്ന് കരുതുക. നീ ആ പെൺകുട്ടിയെ കണ്ടൊന്ന് സംസാരിച്ചാ മതി, അവള് കേസ് പിൻവലിക്കും, എനിക്കുറപ്പാ. കേസ് പിൻവലിക്കാൻ വേറൊരു വിദ്യ ഞാൻ പ്രയോഗിച്ചിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് പോസിറ്റീവ് ആകുമെന്ന് തന്നെയാ എന്റെ പ്രതീക്ഷ. എങ്ങനെ? നമ്മളെ സംബന്ധിച്ചിടത്തോളം തീരെ നിസ്സാരമായ ഒരു കോമ്പൻസേഷനിലൂടെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യാം. അവിടുന്ന് അനുകൂലമായ ഒരു മറുപടി കിട്ടിയിട്ട് ഞാൻ പറയാം കോമ്പൻസേഷൻ എന്താണെന്ന്. ഓ, അതറിയാനൊന്നുമില്ല. നിന്റെ വളഞ്ഞ വഴി പ്രയോഗമൊന്നും നടക്കില്ല മോനെ. കണ്ണ, ഞാൻ പറയുന്ന നീ കേക്ക്. നീ ആ പെൺകുട്ടിയെ കണ്ട് സംസാരിക്ക്. ഞാൻ എങ്ങനെയാ അച്ഛമ്മേ? ഞാൻ പോവാം, പക്ഷേ അതിനു മുമ്പ് ഒന്നുകൂടി നോക്കാം. ഇവൻ പറഞ്ഞ ആ ഒരു ഐഡിയ കൂടെ കാര്യം നടക്കുമെന്ന്. നടന്നില്ലെങ്കിൽ അച്ഛമ്മ പറയുന്ന അനുസരിക്കാം. പിള്ളേരെ തനിച്ചാക്കി ഞാൻ എങ്ങനെ ആശുപത്രിയിലോട്ട് വരുന്നേ? അമ്മാവനിപ്പോ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? നല്ലൊരു ഐഡിയ കിട്ടിയതല്ലേ. കുറച്ചു കാലം അതിന്റേതായ പരവേശങ്ങളൊക്കെ കാണും. പഴയ രൗദ്രഭീമന്റെ മെയ്വഴക്കം ഉള്ളതുകൊണ്ടാണ് അമ്മാവൻ പിടിച്ചിരുന്നത്, സംശയമില്ല. ഭർത്താനൊക്കെ അകത്ത് ചെന്നിട്ട് മതി, അച്ഛനെ അങ്ങനെ അധികം നേരം നിർത്താൻ പറ്റില്ല. കുഴപ്പമൊന്നുമില്ല മോളെ, ഞാൻ ആശുപത്രിയിലെ ചെലവ് മുഴുവൻ അവര് തന്നോ ചെയ്തു വരുത്തി? ആ, സർജറിക്ക് ചെലവായ പണം മാത്രമേ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയുള്ളൂ. ബാക്കിയൊക്കെ ഞാനും കാവ്യം കൂടെ അവിടെ നിന്ന് നോക്കി അങ്ങ് സംഘടിപ്പിച്ചു. എന്തായാലും സമാധാനമായി. എന്റെ പൊന്നും കൂടെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു കുഴപ്പമില്ല കുട്ടി. എന്നാലും കടം വാങ്ങിച്ച് ചെലവാക്കേണ്ട കാര്യം ഇല്ലായിരുന്നു. ഓ, സിനിമാന്തോടെ ജീവിക്ക് എന്തോ ബുദ്ധിമുട്ട്. ഒരു 4-5 ലക്ഷം രൂപ ചെലവാക്കാൻ. ഓ രാധു, നമ്മൾ വന്നിട്ട് കുറച്ചു ദിവസം ആയില്ലേ, ഇനി മടങ്ങിയാലോ? പോവാൻ ചെയ്തു വിട്ടാ. പക്ഷേ നിന്റെ മറ്റേ കാര്യം കൂടി ശരിയാക്കാതെ അമ്മായി എങ്ങനെ മനസമാധാനത്തോടെ തിരിച്ചു പോവും എന്റെ കീർത്തി മോളെ? ഇവളുടെ എന്ത് കാര്യമാ രാധേച്ചി പറയുന്നേ? ആ ജീവയുടെ അനിയനെ ശിവാന്നും പറഞ്ഞ ഒരുത്തൻ ഇവിടെ വന്നിരുന്നു. നമ്മള് കേസ് പിൻവലിച്ച കീർത്തിക്ക് ഒരു ജോലി കൊടുക്കാന്നാവും പറഞ്ഞു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞങ്ങള് കുടുംബത്തിൽ പറഞ്ഞവരാണെന്നും കോമ്പൻസേഷൻ വാങ്ങില്ലെന്നും ഞാൻ തറപ്പിച്ച് പറഞ്ഞു. നന്നായി, ആ ജീവൻ ഞാൻ ശരിക്കും ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. അവന്റെ ഒരു ഓവർ സ്പീഡ്, ഇനി എന്ന് കാർ എടുക്കുമ്പോഴും അവൻ ഓർക്കണം എന്റെ മുത്തശ്ശന്റെ മുഖം. വഴക്കിനും വക്കാണത്തിനൊന്നും പോണ്ട മോളെ, ഈശ്വരാനുഗ്രഹം കൊണ്ടൊന്നും പറ്റിയില്ലല്ലോ. ഗ്രഹപ്പിഴ ഇങ്ങനെ അങ്ങ് ഒഴിഞ്ഞു മാറിയെന്ന് കരുതിയാ മതി. ഇനി അതിന്റെ പേരിൽ കോടതി കയറാനും കേസ് നടത്താനും ഒന്നും വയ്യ. മുത്തശ്ശന് ഒരേ ഒരു പ്രാവശ്യം എന്റെ കൂടെ കോടതി വന്നാ മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. വേണ്ട മോളെ, തെറ്റ് എന്റെ ഭാഗത്തു നിന്നുണ്ട്. കാറ് വരുന്നത് ശ്രദ്ധിക്കാതെയാ ഞാൻ റോഡ് ക്രോസ് ചെയ്തത്. മോളെ, കേസൊന്നും കൊടുക്കണ്ട. 2 ലക്ഷം രൂപയോളം അവര് ചികിത്സയ്ക്ക് വേണ്ടി തന്നല്ലേ, അത് മതി. പിന്നെ അയാളെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തി. പിന്നെ മാത്രമല്ല, നമ്മൾ ക്യാഷ് വാങ്ങി ചെലവാക്കിയതിന് ശേഷം അതിന്റെ പുറത്ത് കേസും കൂടെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ മര്യാദയല്ല. അപ്പോ ആശുപത്രി ചെലവിന് പോലും തികയാത്ത നക്കാപ്പിച്ചയിൽ അമ്മ ഈ കേസ് അങ്ങ് ഒതുക്കിയല്ലേ. ശരി, ആർക്കും താല്പര്യമില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ. അപ്പൊ
എനിക്കിനി ജോലി കിട്ടുമല്ലേ. കിട്ടൂടി മോളെ, അമ്മായി എല്ലാം ശരിയാക്കി തന്നില്ലേ? ആ വേഗം പോയി അയാളെ വിളിച്ചു പറ. കേസില്ലാന്ന് നിന്റെ ചേച്ചി സമ്മതിച്ചു. നീ അവിടെ നിന്നേ. ആ പിന്നെ മാസാ മാസം ശമ്പളം കിട്ടുമ്പോ ആ അമ്മായിക്കുള്ളത് മുടങ്ങാതെങ്കിൽ തന്നേക്കണേ. വെറുതെ അച്ഛ, ഈ സന്തോഷമൊക്കെ വെറും അഭിനയമാ. അവളുടെ മനസ്സിലുള്ള ആ വലിയ മോഹം ഉപേക്ഷിച്ചതിൽ അവൾക്ക് വിഷമമില്ലാന്ന് നമ്മളെ കാണിക്കാൻ വേണ്ടിയുള്ള അഭിനയം. എന്നോട് പറഞ്ഞിരുന്നു ജോലി കിട്ടിയ മുഴുവൻ ശമ്പളം സഹകരണ ബാങ്കിലെ ലോണിൽ അടക്കേ ഉള്ളൂന്ന്. അയ്യോ, മുഴുവനോ? ഇനി അവളും ഈ കുടുംബത്തിന് വേണ്ടി ഉരുകാൻ തുടങ്ങും. അണയുന്നത് വരെ ഉരുകാൻ ആ വിധി എന്നറിയാതെ. ഓ, എന്നാ പിന്നെ ഞാൻ പോയി എന്റെ വീട്ടിൽ ചെന്നേ ചുരുക. വാസ ചെയ്തു കേട്ടാ, ബാഗ് എടുക്ക്. താങ്ക് യു. കേസിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഞാനും വാക്കുപാലിക്കും. വൈകാതെ തന്നെ കമ്പനി ഇന്ന് കോൾ പ്രതീക്ഷിച്ചോളൂ. ഓക്കെ. അവര് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. താങ്ക് ഗോഡ്. എനിക്കും അക്കാര്യത്തിൽ ഇത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. അവർക്ക് എന്താ കോമ്പൻസേഷൻ കൊടുക്കേണ്ടെന്ന് നീ പറഞ്ഞില്ലല്ലോ. അച്ഛമ്മയുടെ മനസ്സ് കട്ടെടുത്ത ആ വക്കീൽ പെണ്ണിന് ഒരു അനിയത്തിയുണ്ട്, കീർത്തി. സിദ്ധുവിന്റെ പേഴ്സണൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് അവൾ ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ട്. അവക്ക് ആ ജോലി കൊടുക്കണം. നീ എന്താ ശിവ പറയുന്നത്? ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള പോസ്റ്റാ, അല്ലാതെ കുട്ടിക്കളിയല്ല. നീ ഒന്ന് സമ്മതിക്ക് സിദ്ധു. ജോലിക്ക് കൊള്ളില്ലെങ്കിൽ രണ്ടു മാസം കഴിഞ്ഞ് പറഞ്ഞു വിട്ടോ. പറ്റില്ല ജീവ, ഇത്തരം കോംപ്രമൈസുകൾ ചെയ്യാനൊന്നും എനിക്ക് വയ്യ. നീ ചെയ്തേ പറ്റൂ. ഇത് ഈശ്വര മഠത്തിലെ ഇളമുറ തമ്പുരാന്റെ കൽപ്പനയല്ല, അപേക്ഷയാണ്. ആ കേസ് ഇങ്ങനെ അങ്ങ് കോംപ്രമൈസ് ആയില്ലെങ്കിൽ ഇവൻ പറഞ്ഞ വക്കീല് പെണ്ണിന്റെ അടുത്തേക്ക് ഞാൻ പോവേണ്ടി വരും. അച്ഛമ്മ അവളെ എനിക്ക് വേണ്ടി പ്രപ്പോസ് ചെയ്തോണ്ടിരിക്കുക. അച്ഛമ്മക്ക് ഇഷ്ടമായ പെണ്ണാണെങ്കിൽ നിനക്ക് അവള് ചേരും. പിന്നെന്തിനാ ടെൻഷൻ? സിദ്ധു അവളെ കണ്ടിട്ടില്ലല്ലോ, സംസാരിച്ചിട്ടില്ലല്ലോ. അവളെ കല്യാണം കഴിക്കുന്നതിലും ഭേദം ഏട്ടം വല്ല ലോറിക്കും തലവെക്കുന്നത്. എന്തായാലും ഇപ്പൊ നീ തല വെച്ചിരിക്കുന്ന നീതു എന്ന ട്രെയിനിന്റെ അത്ര പ്രശ്നക്കാരാവില്ലല്ലോ മറ്റാരും. ആ പറഞ്ഞപ്പോഴാ ഓർത്തത്, നീതു ഒരു പുതിയ തലവേദന ഉണ്ടാക്കാനുള്ള പുറപ്പാടില്ല. എന്താടാ? സോങ് ഷൂട്ട് ചെയ്യാൻ ഞാൻ അടുത്ത ആഴ്ച ഓസ്ട്രേലിയയിലേക്ക് പോവുക. എന്റെ കൂടെ വന്നേ പറ്റൂ എന്ന് അവക്ക് വാശി. ഒരുമിച്ച് യാത്ര ചെയ്ത ജീവ കല്യാണം കഴിഞ്ഞ് ഹണിമൂണിന് പോയെന്നായിരിക്കും മീഡിയ പറയുന്നത്. ഒരു കാരണവശാലും നീതുവിനെ കൊണ്ടുപോകരുത്, അല്ലേ തന്നെ നിന്റെ അവളുടെയും പേരില് സോഷ്യൽ മീഡിയക്ക് ചാകരയാ. ഇനി ഇതുകൂടെ ആയാ പിന്നെ നീ തിരിച്ചു വരണ്ട. ഓസ്ട്രേലിയയിൽ തന്നെ സെറ്റിൽ ചെയ്ത് അവിടെ അഭിനയിച്ചാ മതി. ഒഴിവാക്കാൻ എന്താ ഒരു വഴി? അത് പറ. വിഷമിക്കാതെ, ഞാൻ അവളോട് സംസാരിച്ചോളാം. താങ്ക്സ് ഡാ. അപ്പോ ജോലി? ആ കുട്ടിയുടെ പേരും ഡീറ്റെയിൽസും മാഗി ആൻ്റി ഏൽപ്പിച്ചേക്ക്. ശരി. അപ്പോ ഈ പ്രശ്നം സോൾവ് ആയില്ലേ? എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു വന്നിട്ട് കാവ്യ എന്തോ ഒന്നും മിണ്ടാത്തത്. കുറച്ച് ദിവസങ്ങളായി എന്തൊരു പാച്ചിലായിരുന്നു. മുത്തച്ഛൻ്റെ ആക്സിഡന്റും എന്റെ ലീവെടുക്കലും ഒക്കെ ആയി നമ്മൾ തമ്മിൽ ശരിക്ക് കണ്ടിട്ട് ഒരുപാട് കാലം ആയതുപോലെ അല്ലേ? കുറേ ദിവസം മുൻപ് എന്റെ മനസ്സിൽ വീണൊരു കരട് അല്പം കഴിഞ്ഞപ്പോൾ ഒഴിഞ്ഞുപോയി. എന്നാലും അക്കാര്യം ഞാൻ ശ്രീയിൽ നിന്ന് മറച്ചു വെക്കുന്നത് ശരിയല്ലല്ലോ. എന്റെ മനസ്സിന്റെ ആ പൊട്ടത്തരം അങ്ങ് പറഞ്ഞു നിർത്തേക്കാം. എന്നെ കളിയാക്കരുത് കേട്ടോ. കീർത്തിക്ക് വേണ്ടിയാണ് ഞാൻ ഡേവിഡിന്റെ കടം തീർത്തെന്ന് പറഞ്ഞത് കവിക്ക് ഫീൽ ചെയ്തോ? എനിക്ക് ശരിക്കും അങ്ങ് ടെൻഷനായി പോയി. പിന്നെ അമ്മ പറഞ്ഞപ്പോഴാണ് ശ്രീ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്. സേതുവിന്റെ എന്ത് പറഞ്ഞു? കീർത്തിയുടെ പഠനത്തിന് വേണ്ടി എടുത്ത ലോൺ ആയതുകൊണ്ട്
ശ്രീ അങ്ങനെ പറഞ്ഞതെന്ന് അമ്മ പറഞ്ഞു. കുറച്ചു നേരമെങ്കിലും ഞാനും കീർത്തിയും ഭയന്നു ശ്രീ എന്റെ സ്ഥാനത്ത് അവളെ പ്രതിഷ്ഠിച്ചോന്ന്. ഓർക്കുമ്പോ ചിരി വരിക. കീർത്തിയും ശ്രീക്കുട്ടിയും ശ്രീക്ക് ഒരുപോലെയാണെന്ന് ഞാൻ ഓർക്കേണ്ടതായിരുന്നു. ആ 100 ആയിസ കീർത്തിയാ വിളിക്കുന്നെ. പറയടി ചേച്ചി, ഒരു ടോപ്പ് ന്യൂസ് ഉണ്ട്. ഈശ്വരമുടെ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്നെ വിളിച്ചിരുന്നു. ഒരു ഫോർമൽ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പറ്റെങ്കിൽ നാളെ തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ആണോ? കൺഗ്രാറ്റ്സ്. ഒടുവിൽ സ്വപ്നം കണ്ട ജോബ് അടിച്ചെടുത്തല്ലോ. ഇതേ ചേച്ചി നമ്മള് സ്വപ്നം കാണണം സ്വപ്നം കാണണം മഹാമാര് പറയുന്നത്. ചുമ്മാ സ്വപ്നം കണ്ടിരുന്നാ മതി. നമ്മൾ ആഗ്രഹിക്കുന്നത് കാറ് പിടിച്ച് മുമ്പിൽ വരും. അല്ല ചേച്ചി ഇപ്പൊ എവിടെയാ? ഞാനും ശ്രീയും കൂടി വന്നോണ്ടിരിക്കാ മോളെ. എനിക്ക് ജോലി കിട്ടിയ കാര്യം വക്കീലിനോട് പറഞ്ഞേക്ക്. പറഞ്ഞേക്കാം. വേഗം വരണ ചേച്ചി, എനിക്ക് ഇത്തിരി കാശ് വേണമായിരുന്നു. ഫ്രണ്ട്സിന് പാർട്ടി നടത്താനാ. ശരി ശരി, ഞാൻ ഉടനെ വരാം. ഓക്കെ ചേച്ചി. വരൂ ശ്രീ, നമുക്ക് വേഗം പോവാം. അല്ല കാവ്യ, ഞാൻ ഇനി ഒന്നും പറയേണ്ട കാര്യമില്ല. നമ്മളെല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി. അയ്യോ, വന്ന് വന്ന് കീർത്തിയെ പോലെ എന്റെ നാവലും സിനിമാ ഡയലോഗ് വരാൻ തുടങ്ങി. എന്താ ഇത്, നടക്കുവക്കില്ല. എന്തായാലും ഇത്രയും പെട്ടെന്ന് നിനക്ക് ജോലി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കുറച്ചുകൂടെ അടിച്ചു പൊളിച്ചിട്ട് മതിയായിരുന്നു ജോലി. ചുമ്മാ സാലറി കിട്ടും ബ്രോ, അത് 20,000 bucks. കുറെ ദിവസം ജോലി ചെയ്താൽ എന്താ, വീക്കെൻഡിൽ ആവശ്യമാവല്ലോ. അപ്പൊ നിന്റെ അഭിനയ മോഹൊക്കെ വിട്ടോ? പറയാം, അതിനുമുമ്പ് ഞാൻ എവിടെയാ ജോലിക്കായിരുന്നെന്ന് ചോദിക്കേ. ചോദിക്കേ, ചോദിക്കേ, ചോദിക്കേ. എവിടെയാടി? ഈശ്വരമഠം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് കേട്ടിട്ടുണ്ടോ? ഇപ്പൊ കേട്ടു. ഇനി അതിന്റെ ഓണർ ആരാന്ന് കേട്ടാ നിങ്ങൾ ഞെട്ടും. ആരാ? ജീവയില്ലേ എന്റെ സ്വപ്ന നായകൻ, അദ്ദേഹത്തിന്റെ ആ കമ്പനി. നീ ഇത് വന്നിട്ട് കുറെ നേരം ആയോ? ജസ്റ്റ് കം. സിദ്ധാർത്ഥ് എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? നമ്മൾ തമ്മിൽ ഡിസ്കസ് ചെയ്യാൻ ഒറ്റ മാറ്ററേ ഉള്ളൂ. ജീവയുടെ അടുത്ത് നീതു എടുക്കുന്ന അമിത സ്വാതന്ത്ര്യം, അതേക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാ ഞാൻ വന്നത്. ജീവയുടെ കമ്പനിയിലാണോ നീ ജോയിൻ ചെയ്യാൻ പോകുന്നത്? ഇനി ചിലപ്പോ എന്നെ പിടിച്ചാ കിട്ടിന്ന് വരില്ല. ഇനി അധിക ദൂരമില്ല സിനിമയിലേക്ക് എത്താൻ. ബോയ്സ് ആൻഡ് ഗേൾസ്. പിന്നെ ജീവി ഓഫീസിൽ വന്നാലല്ലേ നിന്നെ കാണൂ. അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേറെ ആൾക്കാരുമാണ്. ജീവിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന നീതു അല്ല ഞാനാ. ആയിരിക്കാം, പക്ഷേ അത് എന്റെ കാര്യത്തിൽ ഇടപെടാനുള്ള ലൈസൻസ് ആവുന്നില്ല. ഞാൻ നീതുവിന്റെ ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല. ജീവയ്ക്കൊപ്പം ഓസ്ട്രേലിയയിൽ ഷൂട്ടിങ്ങിന് പോകാനുള്ള തീരുമാനം മാറ്റണം. ഇതെന്റെ റിക്വസ്റ്റാ. സമ്മതിച്ചേ. നിങ്ങളൊക്കെ പറയുന്ന പോലെ ജീവ ഓഫീസിൽ വരാറില്ലായിരിക്കും. എന്നാലും ജീവയുടെ അടുത്തെത്താൻ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്റെ മുമ്പിലുണ്ട്. ഒരു തുറുപ്പുകുല. നീ പറ, എന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കാം ഗുലാനാണോ ജോക്കറാണോ. ബ്ലഡി ജോക്കേഴ്സ്, പ്ലീസ് ലിസൺ. ജീവയ്ക്ക് ഒരു ബ്രദർ ഉണ്ട്, ശിവ. ഞങ്ങൾ തമ്മിലിപ്പോ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാ. എപ്പോഴും വാട്സപ്പിൽ ചാറ്റോ ചാറ്റ്. രാവിലെ ഗുഡ് മോർണിംഗ് അങ്ങോട്ട്, തിരിച്ചു ഒരു കെട്ട് മെസ്സേജ് ഇങ്ങോട്ട്. നമ്മുടെ വക ലൈക്സ്, സ്മൈലീസ് എക്സെട്രാ എക്സെട്രാ. അവൻ എന്നെ ജീവയുടെ അടുത്ത് എത്തിക്കും. ജീവ എന്നെ പിരിക്കാന്ന് നിങ്ങൾ കരുതണ്ട. ഓസ്ട്രേലിയൻ ഷൂട്ടിന് കൊണ്ടാന്ന് ജീവ എനിക്ക് വാക്ക് തന്നതാ. അവന്റെ നിവൃത്തി കേടുകൊണ്ട് അവൻ വല്ലതും പറഞ്ഞു. ലുക്ക് നീതു, താനും അവനും തമ്മില് റിലേഷൻഷിപ്പിലാണെന്ന് മീഡിയ ഓൾറെഡി പറയുന്നുണ്ട്. അതിന്റെ കൂടെ ഇങ്ങനെ ഒരു ട്രിപ്പ് കൂടെ ആയാലോ. നിങ്ങൾ രഹസ്യമായി വിവാഹം കഴിച്ച് ഹണിമൂൺ ട്രിപ്പിന് പോയതായിരിക്കും എന്നാവും അവർ പറയുക. സോ വാട്ട്, നാളെ വിവാഹിതരാകേണ്ടവരാ ഞങ്ങള്. ഞങ്ങൾ ഹണിമൂണിലാണെന്ന വാർത്ത വന്നാലും വി ഡോണ്ട് കെയർ. അങ്ങനെ ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്ത് അവനെ കൂടുതൽ നിന്നിലേക്ക് വലിച്ചടുപ്പിക്കുകയാണ് നിന്റെ ഉദ്ദേശമെന്ന് എനിക്കറിയാം. ബട്ട് നീതു, അവന്റെ അച്ഛമ്മ സമ്മതിക്കാതെ നിങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കില്ല.
അച്ഛമ്മ അവന് യോജിക്കുന്ന പെണ്ണിനെ തേടുന്നുണ്ട്. എന്നെ ചതിച്ചിട്ട് വേറെ പെണ്ണും കിട്ടി ജീവിക്കാൻ ആരും കരുതണ്ട. ഞാൻ ശബ്ദം ഉയർത്തും, കാരണം ഇവിടെ നഷ്ടപ്പെടുന്നത് എനിക്കാണ്. എന്റെ പ്രണയത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, ഏതറ്റം വരെയും പോവും. നിങ്ങൾ കണ്ടോ, വേറെ പെണ്ണിനെ കിട്ടിയപ്പോ കാമുക നൈസായിട്ട് തേച്ചു മിടുക്ക. തേപ്പൊരു കലയാടി, നമുക്ക് അതിന്റെ തീരത്ത് പായച്ച് നിൽക്കാനൊക്കെ പറ്റൂ. നോക്കേ, അവൻ തേപ്പുകാരുടെ രാജാവാ. അടുത്ത കാമുകിക്ക് അപ്പോയിന്റ്മെന്റ് കൊടുത്തിട്ട അവൻ പഴയതിനെ തേച്ചൊട്ടിച്ചത്. നീതു മാഡം എന്തെങ്കിലും കടുങ്കൈ ചെയ്യുന്ന എന്റെ പേടി. മീഡിയയെ വിളിച്ചുകൂട്ടി അവനെ നാണം കെടുത്തായിരുന്നാ മതി, അത്രേ ഉള്ളൂ എനിക്ക്. നമ്മൾ എന്തിനാ വല്ലവരുടെയും കാര്യത്തിൽ തലയിടുന്നത്? ലെറ്റ്സ് എൻജോയ്. ചേച്ചിയുടെ ലൈൻ ഏതാണ്ട് ക്ലിയർ ആയിരിക്കുക. ഇനി എന്നാണാവോ എന്റെ വാലന്റൈനെ ഞാൻ കണ്ടെത്തുന്നത്? തേക്കാത്തൊരു വാലന്റൈനെ തന്നെ നിനക്ക് കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. എവിടെ തേക്കായിരുന്നോ കൊള്ളാം. മോന്റെ ഒരു ഇരിപ്പ്, എല്ലാം നശിപ്പിച്ചിട്ട് വന്നിരിക്കുന്നവൻ. നിനക്ക് കാവ്യയുടെ മുഖത്തോക്കി പറയാൻ പാടില്ലായിരുന്നോ നീ സ്നേഹിക്കുന്ന കാവ്യ അല്ല കീർത്തിയാണെന്ന്? പല പ്രാവശ്യം ഞാൻ ശ്രമിച്ചതാ വിനോദേ, പക്ഷെ തോറ്റുപോയി. എന്തൊരു തോൽവിയാ ബ്രോ നീ. എടാ, ഇത് നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാ. ഇവിടെ നീ തോറ്റുപോയാലേ പിന്നെ ജീവിതകാലം മുഴുവൻ നീ കാവ്യയോടൊപ്പം ജീവിക്കേണ്ടി വരും. ഒന്നും രണ്ടും രൂപ അല്ല, 6,00,000 രൂപ നീ കീർത്തിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, മറക്കണ്ട. അടുത്തേക്ക് നടക്കണം, എന്നിട്ട് അവളോട് പറയണം നിന്റെ മനസ്സിലുള്ളത് എന്താന്ന് വെച്ചാ. എന്നെ കൊണ്ട് പറ്റില്ല വിനോദ. ഇട, പറ്റണം എന്നാ ഞാനീ പറയുന്നത്, അത് ഇന്ന് തന്നെ പറയണം. ഡാ, നാളെ നിന്റെ അമ്മ അനിയത്തേക്ക് വരുവാ, അതിനു മുമ്പ് ഒരു തീരുമാനം ഉണ്ടാക്കിയതി. മുത്തശ്ശ, ഇനി ഒരേ ഒരു ചോദ്യം ബാക്കിയുള്ളൂ. വില്യം മാരിമി.